Hello friends, nammal innu cheyyunnathu oru evening vlogum korchu cooking ellam kodana evening njangal oru eco park il poi njangal adutha oru park aanu avade poi pointe korchu visheshangal ഇവിടെ സ്ഥിരമായിട്ട് ഞാൻ നടക്കാൻ പോയിക്കൊണ്ടിരുന്നതാണ് കൊറോണ വന്നതിന് ശേഷം ഞാൻ ഇവിടോട്ട് വന്നിട്ടേ ഇല്ല ഇപ്പോൾ ഞങ്ങളുടെ പാർക്ക് വളരെ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ സായങ്കാല കാഴ്ചകൾ സായാഹ്ന കാഴ്ചകൾ ഓക്കെ സായാഹ്ന കാഴ്ചകൾ അങ്ങനെ ഞാൻ കുട്ടികളെയും കൊണ്ടൊന്ന് വന്നതാണ് ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ലേക്ക് ഉണ്ട് അവിടെ അതിനകത്തൊരു ബോട്ടിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈ ലേക്കിനകത്ത് കുറച്ച് ഫിഷൊക്കെ വളർത്തുന്നുണ്ട് അവർ പിന്നെ ഇവിടെ ഈ ലേക്കിനകത്ത് കുറച്ച് അരയന്യങ്ങൾ പിന്നെ ആണെങ്കിൽ എന്താണ് ഡക്ക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ ലേക്കിനകത്ത് തന്നെ ഉണ്ട് പിന്നെ കണ്ടില്ലേ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് പിന്നെ ഇതിൻ്റെ സൈഡിലെല്ലാം ബോഗൻവില്ല നിറയെ പൂക്കൾ പൂത്ത് നിപ്പുണ്ട് കുറേ ചെടികളുണ്ട് ഇതിനകത്ത് പിന്നെ പലതരത്തിലുള്ള ആയുർവേദ മരുന്നുകളുണ്ട് പിന്നെ അതിനകത്ത് തന്നെ ഒരു ഈ ലേക്കിനെ കണക്ട് ചെയ്ത് രണ്ട് സൈഡിലായിട്ട് പോകാനായിട്ട് ഒരു ചെറിയ പാലമൊക്കെ വെച്ചിട്ടുണ്ട് ചെറിയൊരു ബ്രിഡ്ജ് പിന്നെ അതിനകത്ത് തന്നെ ഒരു ചെറിയ പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പിന്നെ നടക്കാൻ പോകുന്നവർക്ക് ഇത് നല്ല സൗകര്യമാണ് 1.2 kilometer ആണ് ഒറ്റ സ്ട്രെച്ചിൽ കിട്ടുന്നത് ഒരു റൗണ്ട് എടുക്കുമ്പോഴത്തേനെ അപ്പോൾ ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ് അങ്ങനെ ഞങ്ങൾ കുട്ടികളെ കളിക്കാനായിട്ട് പാർക്കിലിട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് പിന്നെ ഇവിടെ തന്നെ കുറച്ച് സ്നാക്സൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ചുമ്മാ അതല്ല പൈസ കൊടുത്താൽ കിട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോകണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ അങ്ങനെ കുട്ടികളെയും കൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം ഒന്ന് അവരെ ഒന്ന് കളിപ്പിച്ച് എന്താണ് അവർക്കൊരു സന്തോഷം ഞങ്ങളുടെ കുഞ്ഞാവൊക്കെ ഇങ്ങനെ പാർക്കിലൊക്കെ വളരെ റെയറായിട്ട് പോകുന്ന ആൾക്കാരാണ് കാരണം അവനങ്ങനെ നാട്ടിലങ്ങനൊന്നും പോകാറില്ല അങ്ങനൊന്നും അവിടെ ഒന്നും ഇങ്ങനെ പാർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അതോ എന്തോ ഇവിടെ ഇപ്പോൾ അവന് പോകണമെന്ന് പറഞ്ഞു അങ്ങനെ കൊണ്ടുപോയതാണ് അങ്ങനെ പിള്ളേരെല്ലാം നന്നായിട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട് എൻ്റെ മൂത്താള് നന്നായിട്ട് തലയും കുത്തി കുട്ടൂരെ ഷാർക്ക് കടിച്ചോ വിഴുങ്ങിയോ ഷാർക്കിൻ്റെ വായിലാണോ അപ്പോൾ ബൈ ബൈ ഞങ്ങൾ വീട്ടിൽ പോവാണേ കേട്ടോ ബൈ എന്തുവാ അബി മോനു കഴിക്കുന്നേ കുട്ടു കഴിക്കുന്ന എന്തുവാ ഏ ചക്ക അപ്പിയോ എന്റെ ദൈവമേ ഞങ്ങൾ ഇതിന് ചക്ക ഉപ്പ എന്താ പറയുന്നേ എന്തുവാ അതെ എന്തുവാ കുട്ടു കഴിക്കുന്നേ ചക്ക ഉപ്പി ചക്ക ഉപ്പിയാണോ ചക്ക അപ്പിയാണോ ചക്ക ഉപ്പി ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞേ ഓപ്പിയാണോ ഓക്കെ ഓക്കെ കഴിഞ്ഞോ കുട്ടു ഇല്ല ഭയങ്കര വിശപ്പാണോ ചക്കയൊപ്പി മാവിക്ക് ഭയങ്കര വിശപ്പാണോ അപ്പൊന്നും തന്നില്ലേ പാർക്കിൽ പോയിട്ട് എന്താ കഴിച്ചു പോക്കോണോ ഞാൻ എങ്ങോട്ട് പോണോ പാർക്കിലോ നീ എന്താ കഴിച്ചോന്ന് ചോദിച്ചേ പോക്കളോ എന്താ കഴിച്ചേ ഒന്നും കഴിച്ചില്ല ഒന്നും കഴിച്ചില്ല അല്ല പിന്നെ മിണ്ടായിരുന്നാ മതിയല്ലോ പോപ്കോൺ എന്ന് പറയുന്നതിനേക്കാൾ നല്ലതൊന്നും മിണ്ടായിരിക്കുന്നില്ലേ ചോറും ചോറ് കൊടുക്കണേ എനിക്ക് ചപ്പാത്തിയാണ് ചക്കയും മീൻകറിയും ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ചിട്ട് മാവയ്ക്ക് ഒരു ചോറ് തരട്ടെ അപ്പ വേണ്ട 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 അതെന്താ കഞ്ഞി മാത്രം മതിയോ അതാണ് ഇഷ്ടം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കഞ്ഞി മതിയോ
നോക്കാൻ വലിയ പാടൊന്നും ഇല്ലല്ലോ, കുറച്ച് കഞ്ഞി വെച്ച് വെച്ചാൽ മതി അല്ലേ. അല്ലേ പിന്നെ വേറെ എന്തോ അവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോറ്, പുട്ടു ചോറും ഇഷ്ടം അല്ലേ. എത്ര കുട്ടി പുട്ട് കഴിക്കും ബാവ? ഏത് ഭാഷയുണ്ടോ? അമ്മ കൊണ്ടുവന്ന ചക്കയുടെ ബാക്കി കുറച്ച്, ബാക്കിയല്ല ചക്ക വേവിച്ചതിൽ നിന്ന് കുറച്ച് കൂഞ്ഞ് എൻ്റെ സെൻട്രൽ ഭാഗം ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. അത് വെച്ച് ചക്കക്കുരുമൊക്കെ വെച്ചൊരു തോരൻ വെക്കുക. കുറേ നാളായി ഇത് കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ചക്കക്കുരുവും ചക്കക്കൂഞ്ഞും സവാളയും തേങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിട്ട് ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞ് വെച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഉണ്ടാക്കുന്ന ആയിരിക്കാം, ചിലരുണ്ടാക്കും ചിലരുണ്ടാക്കത്തില്ല, ചിലർക്ക് സമയമില്ലാത്ത ഉണ്ടാക്കാറില്ല. പിന്നെ അങ്ങനെ ഞാൻ അപ്പം ഞങ്ങളിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളതാണ് നാട്ടിൽ. അപ്പം കടു വറുത്ത് അതിനകത്തേക്ക് കടു എല്ലാം ഇട്ടതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും, ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് മുളക് എന്താണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കഷ്ണം നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനൊന്ന് വേഗം വെക്കും. ഉപ്പും കൂടി ഇട്ടിട്ട് വേഗം വെച്ചതിന് ശേഷം വെന്ത് കഴിയുമ്പോഴത്തേനും അതിനകത്തൊരു തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ചത് നമ്മൾ ഇട്ട് കൊടുക്കും. വേഗം ചെയ്യാൻ പറ്റും. ഒരു ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് പല പല വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനെ നന്നായിട്ട് ഇറച്ചി തോരന്ന് നമ്മളിതിനെ പറയും. നിങ്ങളുടെ ഇത് കാണുന്നവരുടെ എല്ലാവരും ഇത് ഉണ്ടാക്കും ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ ഇനി എന്ത് പറയുമെന്നും അറിയത്തില്ല. ഇറച്ചി തോരന്നോ പിണ്ടിത്തോരന്നോ ഒക്കെ എന്തോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയും. അങ്ങനെ നമ്മൾ തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ അച്ചതച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആകുമ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം അരമുറി ചക്കയിൽ ഞങ്ങൾ ഇത്രയൊക്കെ പറ്റിച്ചു. പിന്നെ ബാക്കി വന്ന ചക്ക ഞങ്ങൾ പഴുപ്പിച്ചെടുത്തു. ഇത് ഇതുപോലെ പഴുപ്പിച്ചെടുത്തു. പഴുപ്പിച്ചെടുത്തിട്ട് ഞാനതിനെ ചക്കയപ്പം ഉണ്ടാക്കുക. അപ്പോൾ അമ്മ വന്നപ്പോൾ ഭക്ഷണേലം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഭക്ഷണേലം കൊണ്ടുവരാറുണ്ട്. ഭക്ഷണേലാണല്ലോ ചക്കയപ്പത്തിന് ഏറ്റവും നല്ലത്. അപ്പം തേങ്ങയും അതിനകത്ത് ഇച്ചിരി ഗോതമ്പൊടി എടുത്തതിനകത്ത് ഉപ്പിട്ട് തേങ്ങയും നന്നായിട്ടിട്ട് നന്നായിട്ട് ചക്ക നമുക്ക് ആവശ്യത്തിനുള്ള ചക്കയിട്ട്, ചക്ക കുറവാണെങ്കിൽ ചിലപ്പോൾ രണ്ട് പഴം കൂടെ ഞെവിടും. പിന്നെ നമ്മുടെ ശർക്കരയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് നന്നായിട്ട് ഞെവിടിയതിന് ശേഷം നമ്മൾ ഭക്ഷണേലയ്ക്കകത്ത് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അഥവാ നമുക്കിപ്പം പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഭക്ഷണേല ഇല്ലാന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് പോകുമ്പം ചെയ്യുമായിരിക്കും എല്ലാവരും, എനിക്കറിയത്തില്ല. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് കവറിനകത്താക്കി നനച്ച് നമ്മൾ കഴുകണ്ട, കഴുകാതെ തന്നെ അങ്ങനെ കവറിനകത്താക്കി ഫ്രിഡ്ജ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ, ഫ്രീസറിലല്ല ഫ്രിഡ്ജ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഞാനൊരു 6-7 മാസം വരെ എടുക്കും. എടുത്ത് നമ്മൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് വെള്ളത്തിനകത്ത് ഇട്ടാൽ മാത്രം മതി, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. പച്ച കളർ കാണത്തില്ല, ഒന്ന് വാടും, എന്നാലും ആ മണമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ വാഴയിലയും ഭക്ഷണയിലയും അങ്ങനെ ചെയ്യാറുണ്ട്. മാസങ്ങളോളം ഫ്രിഡ്ജിനകത്തിരിക്കും, കുഴപ്പമൊന്നും പറ്റില്ല. പിന്നെ അങ്ങനെ വെച്ച് ഞങ്ങൾ ചക്കയപ്പം എല്ലാം ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ നമ്മുടെ വളരെ നാളത്തെ എൻ്റെ ഒരു കൊതിയായിരുന്നു ചക്കയപ്പം കഴിക്കണം, ചക്ക വേവിച്ചത് കഴിക്കണം എന്നൊക്കെ. എല്ലാം അങ്ങനെ അമ്മയുടെയും ആങ്ങളുടെയും വരവോടുകൂടി എല്ലാം സാധിച്ചു.